പരമേശ്വരജിയുടെ സ്മൃതി ദിനമാണിന്ന്. മാൻതോലും മരവിരിയുമില്ലാതെ, മുറിമീശ വടിച്ചു കളയാതെ, ലോക സംസ്കൃതിയുടെ ആദിമ രൂപമായ ഭാരതീയ സംസ്കൃതിക്ക് വേണ്ടി ജീവിതം സമർപ്പിച്ച വലിയ മനുഷ്യനെന്ന്, മഹാമനുഷ്യനെന്ന് മഹാകവി അക്കിത്തം വിശേഷിപ്പിച്ച പരമേശ്വരജിയുടെ സ്മൃതി ദിനം. ഭാരതീയ വിചാരകേന്ദ്രത്തിൻ്റെ ഡയറക്ടറായും കന്യാകുമാരി വിവേകാനന്ദ കേന്ദ്രത്തിൻ്റെ അധ്യക്ഷനായും ഭാരതീയ ജനസംഘത്തിൻ്റെ ഉപാധ്യക്ഷനായും പ്രവർത്തിച്ച ഒരു RSS പ്രചാരകനായ പരമേശ്വരജിയുടെ സ്മൃതി ദിനം. അദ്ദേഹം ഗ്രന്ഥകാരനായിരുന്നു, എഴുത്തുകാരനായിരുന്നു, പ്രഭാഷകനായിരുന്നു, കവിയായിരുന്നു, പത്രപ്രവർത്തകനായിരുന്നു, രാഷ്ട്രീയ പ്രവർത്തകനായിരുന്നു, മികച്ച സംഘാടകനായിരുന്നു. എങ്ങനെയാണ് ഒരു RSS പ്രവർത്തകനായ, പ്രചാരകനായ, സ്വയംസേവകനായ ഒരു വ്യക്തി എങ്ങനെയാണ് മാതൃകാപരമായി ജീവിക്കേണ്ടത് എന്ന് അദ്ദേഹം തൻ്റെ സ്വന്തം ജീവിതത്തിലൂടെ തെളിയിക്കുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ വയലാറുമായി നടത്തിയ ഒരു കവിതാ മത്സരത്തിൽ അദ്ദേഹം ഒന്നാം സ്ഥാനത്തെത്തിയത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കോളുകൊണ്ട വെമ്പനാട് എന്ന ആ കവിതയിലൂടെ അദ്ദേഹം ഒന്നാം സ്ഥാനത്തെത്തി. പിന്നീട് എന്തുകൊണ്ടാണ് ഒരു മഹാകവിയായി മാറാതിരുന്നത് എന്ന ചോദ്യത്തിന് അദ്ദേഹം നൽകിയ ഉത്തരം ഇതായിരുന്നു: വയലാർ കാവ്യദേവതയെ ഉപാസിച്ചു, ഞാൻ രാഷ്ട്രദേവതയെയും. ഒന്നിലധികം ദേവതകളെ ഉപാസിക്കുക സാധ്യമല്ലല്ലോ എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ മറുപടി. എങ്ങനെയാണ് താൻ ഒരു തൻ്റെ ആദർശത്തെ കാണുന്നത് എന്ന വ്യക്തമായ ദർശനമായിരുന്നു അദ്ദേഹം നൽകിയത്. നമ്മുടെ ഇടയിൽ ധാരാളം ബുദ്ധിജീവികളുണ്ട്, ഉണ്ടായിരുന്നു, ഇന്നുമുണ്ട്. എന്താണ് പരമേശ്വരജിയെ മറ്റുള്ളവരിൽ വ്യത്യസ്തനാക്കുന്നത്? ബുദ്ധിപരമായ സത്യസന്ധത, ആ ബൗദ്ധിക സത്യസന്ധത കാണിച്ചു എന്നുള്ളതാണ് മറ്റുള്ളവരിൽ നിന്നും പരമേശ്വരജിയെ വ്യത്യസ്തനാക്കുന്നത്. ഭാരതീയ ജനസംഘത്തിൻ്റെ ഉപാധ്യക്ഷനായി പ്രവർത്തിക്കുന്ന സമയത്താണ് അടിയന്തരാവസ്ഥ വന്നത്. ആ അടിയന്തരാവസ്ഥയിൽ സമരത്തിൽ നേതൃത്വം കൊടുത്തുകൊണ്ട് അദ്ദേഹം ജയിൽവാസം അനുഷ്ഠിച്ചു. സമരത്തിന് ആഹ്വാനം നൽകുക മാത്രമല്ല, സമരത്തിൽ പങ്കെടുത്തുകൊണ്ട് ആ സമരത്തിൻ്റെ ഉദ്ദേശത്തോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തിക്കണമെന്ന ഒരു വലിയ പാഠമാണ് ഇന്നത്തെ രാഷ്ട്രീയ നേതാക്കൾക്കും അദ്ദേഹം നൽകുന്നത്. ഭാരതീയ ജനസംഘത്തിൻ്റെ ദേശീയ ഉപാധ്യക്ഷനായിരിക്കുന്ന സമയത്താണ് ഭാരതീയ ജനസംഘവും മറ്റു പ്രതിപക്ഷ പാർട്ടികളും ചേർന്ന് ജനതാ പാർട്ടി രൂപീകരിക്കുന്നതും ജനതാ പാർട്ടി അധികാരത്തിലെത്തുന്നതും. അധികാരത്തിലേക്ക് എളുപ്പം കടന്നു ചെല്ലാനാകുന്ന സമയമായിരുന്നു, സാഹചര്യമായിരുന്നു പരമേശ്വരജിക്ക് അന്ന്. പക്ഷേ അധികാര രാഷ്ട്രീയത്തിൽ നിന്ന് മാറി എന്നുകൊണ്ട് ദീനദയാൽജി ഗവേഷണ കേന്ദ്ര ദീനദയാൽജി റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന സ്ഥാപനത്തിന് ഡയറക്ടറായി പ്രവർത്തിക്കാൻ സ്വയം സന്നദ്ധനായിക്കൊണ്ട് അദ്ദേഹം ആ മേഖലയിലേക്ക് മാറുകയായിരുന്നു ചെയ്തത്. പിന്നീട് കേരളത്തിൻ്റെ പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിൽ വിദ്വേഷ രാഷ്ട്രീയത്തിൻ്റെയും അക്രമ രാഷ്ട്രീയത്തിൻ്റെയും ഫലമായി കേരളം ഏറ്റവും ഭയാനകമായ ഒരു നാളുകളിലൂടെ കടന്നുപോയ സമയത്ത് കേരളത്തിലേക്ക് അദ്ദേഹം തൻ്റെ പ്രവർത്തന കേന്ദ്രം മാറ്റി. ആയുധ സമരത്തിന് പകരം ആശയ സമരത്തിൻ്റെ ഒരു വഴി തുറന്നുവിടണമെന്നും കേരളം വിദ്വേഷ രാഷ്ട്രീയത്തിൽ നിന്ന് വിമുക്തമാകണമെന്നുമായിരുന്നു അദ്ദേഹം നൽകിയ ആഹ്വാനം. അതിനാണ് അദ്ദേഹം ഭാരതീയ വിചാരകേന്ദ്രം സ്ഥാപിച്ചത്. ആശയ സംവാദത്തെ, ഭൗതിക മേഖലയെ തീർത്തും ജനാധിപത്യവൽക്കരിക്കണമെന്ന ഒരു പുതിയ കാഴ്ചപ്പാടാണ് അദ്ദേഹം കേരളത്തിന് മുന്നിൽ വെച്ചത്. അറിയാനും അറിയിക്കാനുമായിരിക്കണം, വാദിക്കാനും ജയിക്കാനുമായിരിക്കരുത് സംവാദമെന്ന ആ ഭാരതീയ സംവാദ പാരമ്പര്യത്തിൻ്റെ സത്യസന്ധമായ സമീപനത്തെ മുന്നോട്ട് വെച്ചുകൊണ്ടാണ് അദ്ദേഹം ഭാരതീയ വിചാരകേന്ദ്രത്തിൻ്റെ പ്രവർത്തനത്തിലൂടെ മുന്നോട്ട് നയിച്ചത്. 1971 അദ്ദേഹം എഴുതിയ ഒരു കൃതിയുണ്ടായിരുന്നു. ആ കൃതി കേരളത്തിലേറെ ചർച്ച ചെയ്യപ്പെട്ടതാണ്. ശ്രീനാരായണ ഗുരു നവോത്ഥാനത്തിൻ്റെ പ്രവാചകൻ എന്ന പുസ്തകം ഭാരതത്തിൻ്റെ, കേരളത്തിൻ്റെ യഥാർത്ഥ പാരമ്പര്യം എന്താണ്, നവോത്ഥാന പാരമ്പര്യം എന്താണ് എന്ന് യഥാർത്ഥത്തിൽ മനസ്സിലാക്കാൻ നമുക്ക് ആ കൃതിയിലൂടെ സാധിക്കും. ചരിത്രത്തിൽ ഈ പുസ്തകം ഇടം പിടിക്കുന്നത് കേരളത്തിൻ്റെ യഥാർത്ഥ നവോത്ഥാന പാരമ്പര്യത്തിൻ്റെ യഥാർത്ഥ സത്തയെ ആധുനിക മലയാളിക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ അത് ആ പുസ്തകം നമുക്ക് മാർഗദർശനം നൽകുന്നു എന്നുള്ളതാണ്. തകർന്ന കേരള മോഡലിനെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞു. ഉള്ളുപൊള്ളയായ കേരള മോഡൽ എത്രമാത്രം കേരളത്തിൻ്റെ വികസനത്തിന് പ്രതിലോമകരമാണ് ആശയമെന്ന ഒരു കാഴ്ചപ്പാടാണ് അദ്ദേഹം മുന്നോട്ട് വെച്ചത്. പരമേശ്വരജിയുടെ ജീവിതം ഭാരതത്തിൻ്റെയും കേരളത്തിൻ്റെയും പുതിയ തലമുറക്ക് എന്നും ആവേശം മരളുന്നതാണ്, വഴികാട്ടുന്നതാണ്. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മരണമില്ല, അദ്ദേഹം നൽകിയ ചിന്തകൾക്ക് മരണമില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ വിയോഗം ഒരു വലിയ വിടവാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. കാരണം ഭാരതത്തിൻ്റെ ദേശീയതയോട്, കേരളത്തിൻ്റെ ഇന്നത്തെ കേരളത്തെ ചേർത്ത് വെക്കണം, ആ പ്രവാഹത്തോട് പലിഞ്ഞു ചേരണമേ എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ ആഗ്രഹം. ആഗ്രഹത്തിന് അനുസരിച്ച് ഈ കേരളം രൂപപ്പെടുന്നു എന്നുള്ളതാണ്
അദ്ദേഹത്തിൻ്റെ ജീവിതം വ്യർത്ഥമായില്ല എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവ്. ആ ഒരു അദ്ദേഹം നടത്തിയ പ്രവർത്തനത്തിന് വേണ്ടി, അദ്ദേഹം മുന്നോട്ട് വെച്ച ആശയത്തിൻ്റെ പ്രചാരത്തിന് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളതാണ് പരമേശ്വരിയുടെ സ്മൃതി ദിനത്തിൽ നമുക്ക് ചെയ്യാനുള്ളത്.